ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സുശ്രാതകുന്ന് വന്ദിച്ച് കൊണ്ടുവരുന്നതിന്റെ ശ്രീമദ് ഭാഗങ്ങളിലേക്ക് സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യ നനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സകലജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേവി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര വാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. കൃഷ്ണ പ്രഭുപാദ് की जय, गुरु महाराज की जय. हाय गौर प्रेमानंदे हरे बोल. हरे कृष्ण. अदेह बंधु मत संगिन मत गुरु मन महादना निष्ठारग मत भाग्य मदानंदा नमस्ते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ. ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 45. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് ഹിരണ്യകശിപു ചെയ്തിട്ടുള്ള പ്രഹ്ലാദനെ ദ്രോഹിച്ചിട്ടുള്ള രീതികളൊക്കെയാണ് പറയുന്നുണ്ടായത് അല്ലെ. പല രീതിയിലും ചെയ്യുകയുണ്ടായി. അത് ആനയെ കൊണ്ട് ചവിട്ടിക്കുകയുണ്ടായി അല്ലെ. വിഷപ്പാമ്പുകളുടെ ഇടയിൽ കൊണ്ടിടുകയുണ്ടായി. ആഭിചാര കർമ്മങ്ങളെ ചെയ്ത് ഇല്ലാതാക്കാനായിട്ട് നോക്കിയുണ്ടായി. പർവ്വതങ്ങളുടെ മുകളിൽ നിന്നും താഴെയിടുകയുണ്ടായി. തടവിലിടുകയുണ്ടായി. അതുപോലെ വിഷം നൽകുകയുണ്ടായി. പട്ടിണിക്കിടുകയുണ്ടായി. മറ്റ് ശൈത്യം, കാറ്റ്, അഗ്നി, ജലം ഇതൊക്കെ ആക്കിയിട്ട് കൊല്ലാൻ നോക്കുകയുണ്ടായി. അഗ്നിയിലിട്ട് കൊല്ലാൻ നോക്കി, ജലത്തിൽ മുക്കി കൊല്ലാൻ നോക്കുകയുണ്ടായി. അങ്ങനെ പലതരത്തിൽ നോക്കുകയുണ്ടായി. വലിയ മലകളുടെ മുകളിൽ നിന്നും എറിയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ എത്ര വഴികൾ നീളെ എണ്ണയെ തിളക്കുന്ന എണ്ണയിലിട്ട് കൊല്ലാൻ നോക്കുകയുണ്ടായി. അങ്ങനെ പല രീതിയും പരീക്ഷിച്ചു നോക്കി. എന്നാൽ അതൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല അല്ലെ. ഹിരണ്യകശിപുവിന്റെ നേരത്തെ അതികഠിനമായിട്ടുള്ള തപസ് ചെയ്തു അല്ലെ. 100 ദിനങ്ങൾ അല്ലെ. ദേവന്മാരുടെ 100 ദിനങ്ങൾ യാത്രയും ആയിരക്കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്തിട്ടാണ് ബ്രഹ്മാവിൽ നിന്നും അല്ലെ ആരും വധിക്കില്ല എന്നുള്ള തരത്തിലുള്ള ഒരു വരം നേടിയത് അല്ലെ. ഹിരണ്യകശിപു വിചാരിക്കുന്നത് ആരും എന്നെ വധിക്കില്ല എന്ന് അല്ലെ. ഇതിന് എത്രയോ കാലം തപസ് ചെയ്തു അല്ലെ.
എന്നിട്ടും ഒരു ഗ്യാരണ്ടി ഇല്ല. ഭഗവാൻ പറഞ്ഞു അല്ലെ, എപ്പോഴാണോ പ്രഹ്ലാദ് മഹാരാജിനെ ദ്രോഹിക്കുന്നത് അപ്പോൾ ഞാൻ അവനെ വധിക്കുന്നതാണെന്ന് ദേവന്മാർക്ക് ഉറപ്പ് കൊടുക്കിയിട്ടുണ്ട് അല്ലെ. ഇപ്പോ ഇത്രയും കഠിന തപസ് ചെയ്തിട്ട് നേടിയിട്ടുള്ള ആ വരങ്ങൾ നേടിയാലും ഹിരണ്യകശിപുവിന് മരണമുണ്ട്. എന്നാൽ ഹിരണ്യകശിപു ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും പ്രഹ്ലാദ് മഹാരാജാവിനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല അല്ലെ. എന്താണ്? പ്രഹ്ലാദ് മഹാരാജാവിനെ ഭഗവാന്റെ നാമം പ്രൊട്ടക്ട് ചെയ്യുന്നു, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ. ഭഗവാൻ വന്നിനില്ല അല്ലെ, ഭഗവാൻ നരസിംഹ ഭഗവാനിന് വരണത്രേ. എന്നാൽ ഇപ്പോഴെന്താണ്? നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ കൊണ്ടിട്ടാലും തീയുടെ നടുവിലിരിക്കുമ്പോഴും ഓം നമോ ഭഗവതേ വാസുദേവായ അല്ലെ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എവിടെ കൊണ്ടിട്ടാലും ഭഗവാന്റെ നാമം അല്ലെ. ഒരിക്കലും എന്ത് ദ്രോഹങ്ങൾ ചെയ്തിട്ടും ഭഗവാന്റെ നാമം ഉപേക്ഷിക്കുവാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമം ആ എല്ലാ ആപത്തുകളിൽ നിന്നും പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിക്കുന്നു. ഹിരണ്യകശിപുവിന് തന്റെ പുത്രനെ വധിക്കുവാൻ കഴിഞ്ഞില്ല. പരിപൂർണമായും പാപരഹിതനായ പുത്രനെ യാതൊരു വിധത്തിലും നശിപ്പിക്കുവാൻ കഴിയില്ലെന്നുണ്ട് ഹിരണ്യകശിപു ഇനി എന്ത് ചെയ്യണമെന്ന ചിന്തയാൽ അത്യന്തം ഉത്കണ്ഠാകുലനായി. ഇത്രയും എല്ലാ സാഹസങ്ങളും നോക്കിയിട്ടും അല്ലെ, എല്ലാ കഠിന പ്രയത്നങ്ങളും ചെയ്തിട്ടും പ്രഹ്ലാദ് മഹാരാജാവിനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി എന്താണ് ഇവനെ ചെയ്യേണ്ടതെന്നാണ് ചിന്തിക്കുന്നത്. നമുക്ക് 45-ാം പുസ്തകം മതത്തിൽ കാണാലോ അല്ലെ. കൃഷ്ണൻ ഓം നമോ ഭഗവതേ വാസുദേവായ. യേശ മേ ബഹു അസാധുക്തോ വദോപായശ്ച നിർമ്മിതഃ തസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തഃ സ്വനേവ തേജസാ. യേശ മേ ബഹു അസാധുക്തോ വദോപായശ്ച നിർമ്മിതഃ ത്രൈസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തഃ സ്വനൈവ തേജസാ. യേശ മേ ബഹു സാധുക്തോ വദോപായശ്ച നിർമ്മിതഃ തൈസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തഃ സ്വനൈവ തേജസാ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. യേശ മേ ബഹു സാധുക്തോ വദോപായശ്ച നിർമ്മിതഃ തസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തഃ സ്വനൈവ തേജസാ. യേശ മേ ബഹു സാധുക്തോ വദോപായശ്ച നിർമ്മിതഃ തസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തഃ സ്വനൈവ തേജസാ. ഹരേ കൃഷ്ണ. ഇതിലെ രണ്ട് വാക്കുകൾ ഇവിടെ ബഹ്വ അസാധുക്തോ എന്നാണ്. ബഹ്വ സാധുക്തോ അത് ഒരുമിച്ച് വരുമ്പോഴും അങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ദ്രോഹൈർ അസദ് ധർമ്മയും
അസത് ധർമ്മീർ എന്ന് അവിടെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ മുക്തസ്വനയും അങ്ങനെ ചൊല്ലാം. ഒരുമിച്ച് വരുമ്പം അത് എന്താ പറയാ, ശ്രദ്ധ, അതുപോലെ തന്നെ ഇവിടെ സാധുത്വോ എന്ന് അങ്ങനെ വരും. അസാധുത്വോ അതേപോലെ തന്നെ അസത് ധർമ്മീർ ആണെങ്കിൽ അംബിക കേശവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷ മേ ബഹുസാദുക്തോ വധോപായസ്യ നിർമ്മിതാഃ തൈസ്തൈദ്രോഹൈ അസദ്ധർമ്മൈർമുക്തസ്യേനൈവ തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷ മേ ഭക്തസാദുക്തോ വധോപായാശ്ച നിർമ്മിതാഃ തൈസ്തൈർദ്രോഹൈരസത്തൈർമൈർമുക്തസ്യേനൈവ തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദിശാമദേദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ മേ ബഹ്വസാദുക്തോ വധോപായശ്ച നിർമ്മിത തൈസ്തൈർദ്രോഹരസദ്ധർമ്മൈർമുക്ത സ്വയനൈവ തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷ മേ ബഹ്വസാദുക്തോ വധോപായശ്ച നിർമ്മിതഃ തൈസ്തൈദ്രോഹൈരസദ്ധർമ്മൈർമുക്തസ്യേനൈവ തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാമേ ബഹുസാദുക്തോ വധോപായശ്ച നിർമ്മിതഃ തൈസ്തൈർദ്രോഹേ അസത്തർവൈർമുക്ത സേനേവ തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. സീതാരാമചന്ദ്ര മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ മേ ബഹുസാദുക്തോ വധോപായശ്ച നിർമ്മിതാഃ തൈസ്തൈർദ്രോഹൈ അസദ്ധർമ്മൈ മുക്തസ്യേനൈവ തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യേഷാ മേ ബഹുസാദുക്തോ വധോപായാശ്ച നിർമ്മിതാഃ തൈസ്തൈർദ്രോഹൈ ശ്രദ്ധർമ്മൈർമുക്താ സോനൈവ തേജസാ. സേനൈവ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യേഷ മേ ബഹുസാദുക്തോ വധോപായാശ്ച നിർമ്മിതാഃ തൈസ്തൈദ്രോഹൈ അസദ്ധർമ്മൈർമുക്തസ്യേനൈവ തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷ മേ ബഹ്വസാദുക്തോ വധോപായാശ്ച നിർമ്മിതാഃ തൈസ്തൈദ്രോഹൈ അസദ്ധർമ്മൈർമുക്തസേനൈവ തേജസാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷ മേ ബഹ്വസാദുക്തോ വധോപായാശ്ച നിർമ്മിതാഃ തൈസ്തൈർദ്രോഹൈരസദ്ധർമ്മൈർമുക്തസ്യേനൈവ തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ മേ ബഹുസാദുക്തോ വധോപായാശ്ച നിർമ്മിതാഃ
तैस्ते द्रोहोरसद्धर्मैर्मुक्तः स्वेनैव तेजसा। हरे कृष्णा प्रभु जी। हरे कृष्ण। अनुप्रति माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए हरे कृष्ण। ओम नमो भगवते वासुदेवाय। एष मे बह्वसाधुक्तो वधोपायाश्च निर्मिताः तैस्तैर्द्रोहैर्यसद्धर्मैर्मुक्तस्वेनैव तेजसा। हरे कृष्णा प्रभु जी। हरे कृष्ण। मंगलते हरे कृष्ण। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। एष मे बहसा दुक्तो वधोपायाश्च निर्मिताः तैस्तैर्द्रोहैरसद्धर्मैर्मुक्त स्वेनैव तेजसा। थैंक यू प्रभु। हरे कृष्ण। हरे कृष्ण। विद्या माता जी चलिए हरे कृष्ण। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। एष मे बहुसाधुक्तो वधोपाय च निर्मिताः स्तैत्रै द्रोहे असत् धर्मे मुक्त स्वेनैव तेजसा। हरे कृष्ण प्रभु। हरे कृष्ण। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തനം നമുക്ക്. ഹിരണ്യകശിപു ചിന്തിച്ചു, ഞാൻ ഈ ബാലകനെ ശാസിക്കാൻ പല നിന്ദ്യമായ വാക്കുകൾ ഉപയോഗിച്ചു. അവനെ വധിക്കുവാൻ പല മാർഗങ്ങളും പ്രയോഗിച്ചെങ്കിലും വധിക്കാൻ കഴിഞ്ഞില്ല. തീർച്ചയായും ഈ നിന്ദ്യകർമ്മങ്ങളാലും ദ്രോഹങ്ങളാലും ബാധിക്കപ്പെടാതെ അവൻ സ്വശക്തിയാൽ രക്ഷിക്കപ്പെട്ടു. 46-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാന വിദുരേ വൈ ബാലോ അഭ്യജടതി ബാലോ അഭ്യജടതി ബാലോ അഭ്യജഡിതീയം ന വിസ്മരതി മേൻ അനാര്യം ശുനഃ സേവ ഇവ പ്രഭുഃ. വർത്തമാനോ അവിദുരേ വൈ ബാലോ അഭ്യജടതിരീയം ന വിസ്മരതി മേ അനാര്യം ശുനഃ സേവ ഇവ പ്രഭുഃ. ഹിരണ്യകശിപു ഉപയോഗിക്കുന്ന വാക്കുകൾ അതുകൊണ്ട് കുറച്ച് കടികട്ടിയാണ്. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളൂ. ശാന്തദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। वर्तमानो विदूरे वै बालो अपज्जडधीरयं न विस्मरति मे अनार्यं शूनशेव इव प्रभु। हरे कृष्ण माताजी। हरे कृष्ण प्रभु। हरे कृष्ण. कृष्ण माताजी चൊല്ലിക്കൊള്ളു. हरे कृष्ण. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। वर्तमानो विदुरे वै बालोऽभ्यजडधीरयं न विस्मरति मे अनार्यं शुनशेव इव प्रभु। हरे कृष्ण. हरे कृष्ण. सिंधुसिका माताजी चൊല്ലിക്കൊള്ളു. कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। वर्तमानो विदूरे वै बालोऽभ्यजडधीरयं न विस्मरति मे नार्यं शुनशेव इव प्रभुः। हरे कृष्ण प्रभु जी। हरे कृष्ण. शांति माताजी चொல்லிക്കൊള്ളു. हरे कृष्ण प्रभु जी प्रणाम प्रभु जी। हरे कृष्ण। प्रणाम. नमो भगवते वासुदेवाय। वर्तमानो विदुरे वै बालोऽभ्यजडरीयदं न विस्मरन्ति मे नार्यं शूनशेवैव प्रभुः। हरे कृष्ण प्रभु जी। हरे कृष्ण. अनिता टी माताजी चொல்லிക്കൊள்ளു. हरे कृष्ण. हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। वर्तमानो अविदुरे वै बालो अप्यजडधीरयं न विस्मरति मे नार्यं
ന വിസ്മരതി മേ അനാര്യം ശൂനശേബ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദിയാചാരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ വിദുരേ വൈ ബാലോപ്യജഡധീരയം ന വിസ്മരതി മേ അനാര്യം ശുനശേപ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ വിദൂരേ വൈ ബാലോപി അജഡധീരയം ന വിസ്മരതി മേ അനാര്യം ശുനശേപ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ അവിദൂരേ വൈ ബാലോ അപൂജഡധീരയം ന വിസ്മരതി മേ അനാര്യം ശുനശേവ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ അവിദൂരേ വൈ ബാലോ അഭി അജഡധീരയം ന വിസ്മരതി മേ അനാര്യം ശുനശേബ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ അവിദുരേ വൈ ബാലോ അഭ്യജഡധീരയം ന വിസ്മരതി മേ അനാര്യം ശുനശേബ ഇവ പ്രഭു. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഗീതാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ വിദൂരേ വൈ ബാലോപ്യജഡധീരയം ന വിസ്മരതി മേ അനാര്യം ശൂനശേപ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ വാസുദേവായ. വർത്തമാനോ വിദൂരേ വൈ ബാലോപ്യജഡധീരയം ന വിസ്മരതി മേ നാര്യം ശുനശേപ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം കൃഷ്ണ. പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ വിദൂരേ വൈ ബാലബീജഡധീരയം ന വിസ്മരതി മേ നാര്യം ശൂനശേപ ഇവ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹിമാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വർത്തമാനോ വിദൂരേ വൈ ബാലോപ്യജഡധീരയം ന വിസ്മരതി മേ നാര്യം ശൂനശേപ ഇവ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസു. വർത്തമാനോ വിദുരേ വൈ ബാലോപ്യജഡധീരയം ന വിസ്മരതി മേ നാര്യം ശുനശേപ ഇവ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയുകയാണ്, എന്റെ തൊട്ടടുത്തായിട്ടും വെറും ഒരു ബാലനായിട്ടും അവന് യാതൊരു ഭയവുമില്ല. എന്റെ മോശമായ പെരുമാറ്റങ്ങളും അവന്റെ യജമാനായ വിഷ്ണു ഭഗവാനോടുള്ള ബന്ധവും അവൻ ഒരിക്കലും വിസ്മരിക്കുകയില്ലാത്തതിനാൽ ഒരിക്കലും നേരെയാവില്ലാത്ത ഒരു നായയുടെ വളഞ്ഞ വാലിന് സദൃശമാണ്. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ശുനഹ എന്ന വാക്കിന് ഒരു നായയുടെ എന്നും ശേബ എന്ന വാക്കിന് വാൽ എന്നുമാണ് അർത്ഥം. സർവ്വസാധാരണമായ ഒരു ഉദാഹരണമാണ്. ഒരു നായയുടെ വാൽ നേരെയാക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും അത് നേരെയാവില്ല, എപ്പോഴും വളഞ്ഞു തന്നെയിരിക്കും.
ശുനശേവൻ എന്നത് അജീകർത്തന്റെ രണ്ടാമത്തെ പുത്രന്റെ നാമവുമാണ്. ഹരിശ്ചന്ദ്രന് വിൽക്കപ്പെട്ട അദ്ദേഹം പിന്നീട് ഹരിശ്ചന്ദ്രന്റെ ശത്രുവായിരുന്ന വിശ്വാമിത്രന്റെ ശരണം പ്രാപിക്കുകയും ഒരിക്കലും വിശ്വാമിത്രനെ വിട്ടുപോകാതിരിക്കുകയും ചെയ്തു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീത്വമശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ. ഗുരുരാജ് കി ജയ. ഹരേ കൃഷ്ണ. അപ്പൊ എത്ര ശ്രമിച്ചിട്ടും എന്ത് രീതികൾ നോക്കിയിട്ടും പ്രഹ്ലാദ് മഹാരാജാവിനെ വധിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഹിരണ്യകശിപു ആലോചിക്കുന്നത്. ഹിരണ്യകശിപു കണക്കൂട്ടുന്നു, ഇവിടെ ഒരു നായയുടെ വാല് അല്ലെ, അതെപ്പോഴും വളഞ്ഞിട്ടായിരിക്കും. അത് നേരെയാക്കാൻ നോക്കിയാൽ ഒരിക്കലും നേരെയാവില്ല അല്ലെ. അതേപോലെ എൻ്റെ മകൻ വിഷ്ണുവിന്റെ ഭക്തനായി തീർന്നിരിക്കുന്നു, എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അവന് ഒരിക്കലും ഇനി മാറ്റാനായിട്ട് സാധിക്കില്ല എന്ന് ഹിരണ്യകശിപുവിന് ബോധ്യപ്പെട്ടു. ഇവിടെ ഒരു നായയുടെ വാലിനോട് അല്ലെ, സാധാരണ നാട്ടുമ്പുറത്തൊക്കെ പറയും അല്ലെ, നായയുടെ വാല് ഉടക്കുവല്ലിട്ടാലും വളഞ്ഞു തന്നെ ഇരിക്കും. അപ്പൊ അതുപോലെ ഇതൊരിക്കലും നേരെയാവില്ല എന്ന് ഹിരണ്യകശിപുവിന് ബോധ്യം അല്ലെ. ഹിരണ്യകശിപുവിന് എന്താ വേണ്ടേ? അസുരന്മാരുടെ ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കണം അല്ലെ, രാജാവായി തീരണം, ശത്രുക്കളെയൊക്കെ കൊല്ലണം അല്ലെ, എല്ലാ ധനവും കൈക്കലാക്കണം, ഇതൊക്കെയാണ് വേണ്ടത് അല്ലെ. ഇതിനൊരു പിൻഗാമി അല്ലെ, അതാണ് കണക്കൂട്ടിയിട്ടാണ് വിദ്യാഭ്യാസത്തിനൊക്കെ അയച്ചാൽ. എന്നാല് ഇപ്പോഴിവിടെ തന്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി, അതുകൊണ്ട് കോപം വരികയുണ്ടായി. എന്റെ തൊട്ടടുത്തായിട്ടും വെറും ഒരു ബാലനായിട്ടും അവന് യാതൊരു ഭയമില്ല. എല്ലാവരെയും വെറുപ്പിച്ചു അല്ലെ, എന്താ പറയാ, കിടുകിട വിറപ്പിക്കുകയുണ്ടായി അല്ലെ. നേരത്തെ പറഞ്ഞു നമ്മള്, ബ്രഹ്മാവും മഹാദേവനും ഒഴികെ ഈ ലോകത്തിലുള്ള സകലരും ഹിരണ്യകശിപുവിന് സറണ്ടറായി. ഹിരണ്യകശിപുവിനെ ഭയപ്പെട്ട് ഹിരണ്യകശിപുവിന്റെ സേവകരായി മാറുകയുണ്ടായി അല്ലെ. നാരദ മുനി പോലും പറയുകയുണ്ടായി, എനിക്കും അവിടെ പോയിട്ട് ഹിരണ്യകശിപുവിനെ സ്തുതിക്കേണ്ടതായിട്ട് വന്നു എന്ന് നാരദ മുനി പോലും പറയുന്നു യുധിഷ്ഠിര മഹാരാജ. അപ്പൊ ഈ ലോകത്തിൽ എല്ലാവരെയും തന്റെ കാൽക്കീഴിലാക്കി അല്ലെ. ബ്രഹ്മാവിനെയും മഹാദേവനെയും ബഹുമാനിക്കുന്നതാണ്, അതുകൊണ്ട് അവരെ കീഴടക്കാനായിട്ട് ശ്രമിച്ചില്ല. ബ്രഹ്മാവാണ് വരം നൽകിയത് അല്ലെ, അതുപോലെ തന്നെ മഹാദേവനും തനിക്ക് വേണ്ടപ്പെട്ടതായത് കൊണ്ട് തന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല, പ്രവർത്തിച്ചില്ല. എന്നാൽ വിഷ്ണുവിനോട് എപ്പോഴും അസൂയായിരുന്നു അല്ലെ, ശത്രുതയായിരുന്നു. എന്താണ്, തന്റെ സഹോദരനെ വധിച്ചത് വിഷ്ണുവാണ്. നേരത്തെ ഒരു വരാഹമൂർത്തിയുടെ രൂപത്തിൽ വന്നിട്ട് അപ്പൊ ആ വിഷ്ണുവിനെ കുറിച്ച് കേൾക്കുന്നതോ വിഷ്ണുവിന്റെ നാമം ജപിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല അല്ലെ. തന്റെ വീട്ടിൽ തന്നെ തന്റെ മകൻ എന്താ ചെയ്യുന്നത്, തന്റെ കൊട്ടാരത്തിലുള്ള തന്റെ മകനാണ് തന്റെ ശത്രുവിന്റെ നാമം ജപിക്കുകയും ആ ശത്രുവിന് വേണ്ടിയിട്ട് സേവനങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ട് ഹിരണ്യകശിപു പറയുന്നു, ഇതൊരു എന്റെ തൊട്ടു മുന്നിലുണ്ട്, ഒരു ചെറിയ കുട്ടിയാണ്, എന്നിട്ടും അവന് എന്നെ ഒരു ഭയവുമില്ല. എനിക്കാണെങ്കിൽ അവനെ ഒന്നും ചെയ്യാനും സാധിക്കുന്നില്ല. എന്ത് ചെയ്തിട്ടും അവൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നു. അവന് യാതൊരു ഭയവുമില്ല. എന്റെ മോശമായ പെരുമാറ്റങ്ങളും അവന്റെ യജമാനായ വിഷ്ണുവിനോടുള്ള ബന്ധവും അവൻ ഒരിക്കലും വിസ്മരിക്കുകയില്ലാത്തതിനാൽ ഒരിക്കലും നേരെയാവില്ലാത്ത ഒരു നായയുടെ വളഞ്ഞ വാലിന് സദൃശം. എന്ത് ചെയ്തിട്ടും നീ വിഷ്ണുവിന്റെ നാമം ജപിക്കരുത് എന്ന് പറഞ്ഞിട്ട് തീയിൽ കൊണ്ടിട്ടു, വെള്ളത്തിൽ കൊണ്ടിട്ടു അല്ലെ,
തിളക്കുന്ന എണ്ണയിൽ കൊണ്ടിട്ടു അവിടുന്ന് ഒക്കെ വിളിക്കുന്നു, ഭഗവാനെ വിളിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇതൊരിക്കലും നിർത്തില്ല അല്ലെ. നായുടെ പാലൊരിക്കലും ശരിയാവാത്ത പോലെ തന്നെ ഇവന്റെ ഈ ഭക്തിയുടെ സേവനങ്ങളൊന്നും ഒരിക്കലും ഇവൻ മതിയാക്കാൻ പോകുന്നില്ല. പ്രഭുപാദർ ഭാഗത്ത് പറയുന്നു, ശുനഹ എന്ന വാക്കിന് ഒരു നായയുടെയെന്നും ശേബ എന്ന വാക്കിന് വാൽ എന്നുമാണ് അവർ. സർവ്വസാധാരണമായ ഒരു ഉദാഹരണമാണിത്. നായുടെ വാൽ നേരെയാക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും അത് നേരെയാവില്ല, എപ്പോഴും വളഞ്ഞു തന്നെയായിരിക്കും. അതുപോലെ തന്നെ ശുനശേബൻ എന്നതൊരു വ്യക്തിയുടെ നാമമാണെന്നും പറയുന്നു. അജീകർത്തൻ എന്ന ആളുടെ രണ്ടാമത്തെ പുത്രന്റെ പേര് ശുനശേബൻ എന്നാണ്. ഈ അജീകർത്തൻ ഈ ശുനശേബനെ തന്റെ മകനെ ഹരിശ്ചന്ദ്രന് വിൽക്കുകയുണ്ടായെന്ന് പറഞ്ഞു. പിന്നീട് ഹരിശ്ചന്ദ്രനിൽ നിന്നും രക്ഷപ്പെടുകയും ഹരിശ്ചന്ദ്രന്റെ ശത്രുവായിരിക്കുന്ന വിശ്വാമിത്രന് ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയും ചെയ്തു എന്ന് പറയും. അതുകൊണ്ട് ഈ ശുനശേബ എന്നിവിടെ ദ്വയാർത്ഥത്തിലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് പറയും. ഒന്ന്, ശുനശേബ എന്ന് പറയുന്നത് പട്ടിയുടെ വാല്. അതുപോലെ തന്നെ ഈ അജീകർത്തന്റെ മകനാണ് അവൻ. പിന്നീട് എന്തായി? അജീകർത്തന്റെ തന്നെ ശത്രുവായിട്ട് മാറുകയുണ്ടായി, ശത്രുപക്ഷത്ത് ചേരുകയുണ്ടായി. അപ്പൊ അതുപോലെ എന്റെ മകൻ തന്നെയാണ്, എന്നാൽ നാളെ എന്റെ വധത്തിന് അവൻ കാരണമാകും, എന്റെ ശത്രുപക്ഷത്താണ് അവനുള്ളത് എന്നുള്ള അർത്ഥവും വരുന്നു എന്ന് പ്രഭുപാദരിവിടെ പറയുന്നു. 47-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അപ്രമേയാനുഭാവോയം അകുതശ്ചിത് ഭയോ അമരഃ നൂനമേതദ്വിരോധേന മൃത്യുർമേ ഭവിതാനവാ അപ്രമേയാനുഭാവോ അയം അകുതശ്ചിത് ഭയോ അമരഃ നൂനമേതദ്വിരോധേന മൃത്യുമേർഭവിതാനവാ. എന്റെ ഒരു ശിഷ്യയിലും ഭയപ്പെടാത്തതിനാൽ ഈ ബാലന്റെ ശക്തി അപരിമിതമാണെന്ന് ഞാൻ കാണുന്നു. ഇവൻ മരണമില്ലാത്തവനായും കാണപ്പെടുന്നു. അതിനാൽ ഇവനോടുള്ള ശത്രുത മൂലം ഞാൻ മരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എവർന്ന് ഞാൻ എന്ത് ശിക്ഷിച്ചിട്ടും ഇവനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല അല്ലെ. കൂടുതൽ ശക്തിയോടെ വീണ്ടും വീണ്ടും ഭഗവാന്റെ നാമം ജപിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവൻ മരണമില്ലാത്തവനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അതിനാൽ ഇവനോടുള്ള ശത്രുത മൂലം ഞാൻ മരിക്കണം. ഇപ്പം ഭഗവാന്റെ സേവകനായിട്ടുള്ള, ഭഗവാന്റെ ഭക്തനായിട്ടുള്ള, വിഷ്ണുവിന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. വിഷ്ണുവിന് പ്രിയപ്പെട്ടതാണ്. വിഷ്ണുവാണ് നേരത്തെ ഭൂമിദേവിയെ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ ഹിരണ്യാശന് തന്റെ സഹോദരനെ വധിച്ചിട്ടുള്ളത് അല്ലെ. അതേ വിഷ്ണു തന്നെയും ഇപ്പോഴ് കൊല്ലും. അതിനാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നാണ് ഹിരണ്യകശിപു പറഞ്ഞത്. അതിനാൽ ഇവനോടുള്ള ശത്രുത മൂലം ഞാൻ മരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇത്രയും ചെറിയ 5 വയസ്സുള്ള കുട്ടിയായിട്ടും ഹിരണ്യകശിപു ഇത്രയും കഠിന തപസ്സുകൾ ചെയ്തിട്ട് എല്ലാ ശക്തിയും ലഭിച്ചിട്ടുള്ള ആളായിട്ടും അല്ലെ ഒന്നും ചെയ്യാനായിട്ട് പ്രഹ്ലാദനെ സാധിക്കുന്നില്ല അല്ലെ. ഇതെന്താണ്? ഇത് തന്റെ ശത്രുവായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ അനേകം ലീലകൾ ഇങ്ങനെ കാണാം അല്ലെ. കംസനെയും ഭയപ്പെടുത്തുകയുണ്ട് അല്ലെ. ദേവകിയുടെ 8ാമത്തെ പുത്രൻ എന്നെ വധിക്കും അശരീരി കേട്ടത് മുതൽ കംസന് ഭയമുണ്ടായി അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാ കുഞ്ഞുങ്ങളെയും അടിച്ചു കൊല്ലുകയുണ്ടായി അല്ലെ. പ്രസവിച്ച ഉടനെ കംസന് കൊണ്ടുകൊടുക്കണം അല്ലെ. ചെറിയ കുട്ടിയെ പോലും ഭയപ്പെടുന്നു. കാരണം ഇത് വളർന്നു വന്നാൽ തന്റെ ശത്രുഭാവം തന്നെ വധിക്കും അല്ലെ. നാരദമുനി കുറച്ച് ഭഗവാന്റെ ലീലകൾ കാണാൻ തിരക്കായത് കൊണ്ട് കുറച്ച് സ്പീഡ് കൂട്ടിക്കൊടുത്തു അല്ലെ. നാരദമുനി പറഞ്ഞു, എങ്ങനെ കണക്കൂട്ടും? 8ാമത്തത്
ആദ്യം മുതൽ എട്ടാമതാണോ അവസാനം മുതൽ എട്ടാമതാണോ എങ്ങനെയാണ് വരിക കണക്ക് എന്ന് ചോദിക്കും. അവസാനം മുതൽ ആദ്യത്തേതാണ് കൂട്ടുന്നുണ്ടെങ്കിൽ ഇതാണ് എട്ടാമത്തത്. കംസൻ കണക്കൂട്ടിയിരിക്കുന്നത് 1, 2 അങ്ങനെ എട്ടാമതായിരിക്കും. നാരദ മുനി അത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും ഈ ഭഗവാൻ അവതരിക്കുവാനായിട്ട് ഈ കംസനെ വേഗം തന്നെ വധിക്കുവാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ലീലകൾ ചെയ്യിക്കുന്നു അല്ലെ. അതിന്റെ ഫലമായിട്ട് എല്ലാ കുട്ടികളെയും കൊല്ലുകയുണ്ടായിരുന്നു. അതുപോലെ ആ ഒരു ചെറിയ കുട്ടിയെ പോലും ഭയപ്പെടുന്നു. എന്താണ് ഇവൻ പറയുന്നത്? അതുപോലെ പ്രഹ്ലാദ് മഹാരാജാവിനെയും ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കൊല്ലാനായിട്ട് നോക്കിയത്. എന്നാൽ ഒരു വഴിയിലൂടെയും കൊല്ലാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ഹിരണ്യകശിപുവിന് മനസ്സിലായി, ഇത് എന്റെ നാശത്തിന് കാരണമാകും, ഞാൻ മരിക്കും ഇവനോട് ശത്രുതയുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് തന്നെയാണ് സത്യം അല്ലെ. നേരത്തെ പറഞ്ഞു, പ്രഹ്ലാദനെ എപ്പോഴാണോ ഹിരണ്യകശിപു ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്നത് അപ്പോഴിവനെ ഞാൻ കൊല്ലുമെന്ന് ഭഗവാൻ ഉറപ്പു കൊടുത്തു. 48-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതിം തം ചിന്തയാ കിഞ്ചിത് മ്ലാനശ്രിയാമതോമുഖം ചണ്ഡാമർക്കവശൗനസൗ വിവിക്ത ഇതി ഹോചതുഃ. ഈ വിധത്തിൽ ചിന്തിച്ച് വിഷണ്ണനായ അസുര രാജാവ് ശരീര തേജസ് നഷ്ടപ്പെട്ട് അധോമുഖനായി മൗനം പൂണ്ടു. ഇപ്പോൾ ശുക്രാചാര്യന്റെ പുത്രന്മായ ഷണ്ഡനും അമർക്കനും അദ്ദേഹത്തോട് രഹസ്യമായി പറഞ്ഞു. 49-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ജിതം ദ്വയേകേന ജഗത്രയം ഭൃഗുർ വിജൃംഭണസ്തമസ്തദിഷ്ണ്യപം ന തസ്യ ചിന്ത്യം തവ നാദചസ്വഹേ നവേ ശിശൂനാം ഗുണദോഷയോപതം. ഇതം ത്വയേകേന ജഗത്രയം ഭൃഗുർ വിജൃംഭണസ്തമസ്തദീഷ്ണ്യപം ന തസ്യ ചിന്ത്യം തവ നാദചസ്വഹേ നവേ ശിശൂനാം ഗുണദോഷയോപതം. അല്ലയോ പ്രഭു, അങ്ങയുടെ കൺപുരികങ്ങളുടെ ചലനത്താൽ ത്രിലോകങ്ങളിലെയും മുഖ്യന്മാർ വിറകൊള്ളുമെന്ന് ഞങ്ങൾക്കറിയാം. ആരുടെയും സഹായമില്ലാത്ത അങ്ങ് ത്രിലോകങ്ങളും കീഴടക്കി. അതുകൊണ്ട് അങ്ങ് വിഷണ്ണനും ഉത്കണ്ഠാകുലനുമാകാനുള്ള യാതൊരു കാരണവും ഞങ്ങൾ കാണുന്നില്ല. പ്രഹ്ലാദനെ സംബന്ധിച്ചാണെങ്കിൽ വെറുമൊരു ബാലനായ അവൻ ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നില്ല. അവന്റെ സദ്ഗുണങ്ങൾക്കും ദുർഗുണങ്ങൾക്കും ഒരു മൂല്യവുമില്ല. ഹിരണ്യകശിപുവിനെ സമാധാനിപ്പിക്കുകയാണ് ശുക്രാചാര്യരുടെ മക്കളായിരുന്ന ഷണ്ഡനും അമർക്കനും. ഇതിനാണ് ഈ ചെറിയ കുട്ടിയെ ഇങ്ങനെ ഭയപ്പെടുന്നത്, ഇതിനാണ് ഇങ്ങനെ ഉത്കണ്ഠാകുലനാകുന്നത്. ഇവനെ കൊണ്ട് നമുക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല, ഇവനെ എന്ത് കളിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഹിരണ്യകശിപുവിനെ സമാധാനിപ്പിക്കുന്നത്. എന്താ പറഞ്ഞു? ഹിരണ്യകശിപു അത്രയും ശക്തിശാലി. കൺപുരികങ്ങളുടെ ചലനങ്ങൾ ആ ത്രിലോകങ്ങളെയും വിറകൊള്ളിക്കുന്നു. ഹിരണ്യകശിപു ഒരിക്കലും നോക്കിയാൽ തന്നെ എല്ലാവരും ഭയപ്പെട്ടിട്ട് ഹിരണ്യകശിപുവിന് സറണ്ടർ ആകും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചെറിയ കുട്ടിയെ നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യമില്ല എന്നാണ്. നമോ ഭഗവതേ വാസുദേവായ ഇമം തു പാശൈർവരുണസ്യ ബദ്ധ്വാ നിദേഹി വീദോ ന പലായതേതാ ഉദ്ദിശ്യ പുംസോ വയസാരി സേവയാ യാവത് ഗുരുർഭാർഗവ ആഗമിഷ്യതി. ഇമം തു പാശൈർവരുണസ്യ ബദ്ധ്വാ നിദേഹി വീദോ ന പലായതേ യഥാ ഉദ്ദിശ്യ പുംസോ വയസാരി സേവയാ യാവത് ഗുരുർഭാർഗവ ആഗമിഷ്യതി. चलेशो ഹരേ കൃഷ്ണ. നമ്മുടെ ആധ്യാത്മിക ഗുരുവായ ശുക്രാചാര്യർ വരുന്നത് വരെ ഈ കുട്ടി ഭയം മൂലം ഒളിച്ചോടാതിരിക്കുവാൻ
അവനെ വരുണഭാഷ്യം കൊണ്ട് ബന്ധിക്കുക. അപ്പോഴേക്കും അവന് ബുദ്ധി ഉദിച്ചാൽ നമ്മുടെ ഉപദേശം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഗുരുവിനെ സേവിക്കുകയോ ചെയ്യും. അങ്ങനെയായാൽ ഉൾക്കൊണ്ടപ്പെടേണ്ട ആവശ്യമില്ല. സമാധാനിപ്പിക്കുന്നു. ശുക്രാചാര്യർ വരും ഇപ്പോൾ, അല്ലെ? അവരുടെ പിതാവ് ചണ്ടാമർക്കന്റെ പിതാവായിട്ടുള്ള ശുക്രാചാര്യർ വരുന്നുണ്ട്. അപ്പോ അദ്ദേഹം തീർച്ചയായിട്ടും ഇതിന് പരിഹാരം കാണും, അല്ലെ? അതുകൊണ്ട് അവൻ ഓടിപ്പോകാതിരിക്കുവാൻ അവനെ വരുണഭാഷ്യം കൊണ്ട് ബന്ധിക്കുക എന്ന്. വരുണഭാഷ്യം കൊണ്ട് ബന്ധിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയാ, ആഭിചാരിക കർമ്മങ്ങളിലൂടെ ഒരാളെ അവിടെ തടഞ്ഞു വെക്കുക എന്ന നിലയിൽ ഒന്നും ചെയ്യാനാവാത്ത രീതിയിൽ ബന്ധിക്കുക എന്നാണ് പറയുന്നത്. അതാണ് വരുണഭാഷം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എവിടെയും ഓടിപ്പോവില്ല, അങ്ങനെ ബന്ധിച്ചു നിർത്താനായിട്ട് പറയുന്നു. അപ്പൊ അഥർവ വേദങ്ങളിലൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടെന്ന് പറയും. നെഗറ്റീവായിട്ട് ചെയ്യുന്ന കാര്യം, അതൊക്കെ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് ചെയ്യുന്നു. നേരത്തെ നമ്മൾ കണ്ടു, വേണൻ രാജാവായിട്ട് എല്ലാവർക്കും ദ്രോഹങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അല്ലെ, ബ്രാഹ്മണരൊക്കെ പൂജകൾ ചെയ്തിട്ട് ആ ശക്തി കൊണ്ട് ആ വേണനെ ബന്ധിക്കുന്നത്, വേണനെ പിന്നീട് വധിക്കുകയുണ്ടായി. അത് കടഞ്ഞിട്ട് പിന്നീട് പൃഥ്വിരാജാവ് വരികയും പെണ്ണിന്റെ കൈകൾക്കും. അപ്പോ ഇവിടെ അതുപോലെ പ്രഹ്ലാദ് മഹാരാജ ഓടിപ്പോകാതിരിക്കുവാൻ വരുണഭാഷ്യം കൊണ്ട് ബന്ധിക്കണം എന്നാ പറയുന്നത്. അപ്പോഴേക്കും ഇവന് ബുദ്ധി ഉദിച്ചാൽ നമ്മുടെ ഉപദേശം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഗുരുവിനെ സേവിക്കുകയോ ചെയ്യും. അങ്ങനെയായാൽ ഉൾക്കണപ്പെടുന്നു. അങ്ങനെ ആ അഭിചാര കർമ്മങ്ങൾ ചെയ്തിട്ട് ഇവനെ ബന്ധനത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊക്കെ ഇവൻ മോചനായി കഴിഞ്ഞാൽ എന്തായി? ഇവൻ വിഷ്ണുവിനെ ഒക്കെ മറക്കും, ഇവൻ നമ്മുടെ രീതിയിലേക്ക് വരും, ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആവും, ശുക്രാചാര്യർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കും, അതനുസരിക്കും. അതുകൊണ്ട് ശുക്രാചാര്യർ വരുന്നവരെ ഇവനെ അങ്ങനെ ബന്ധിക്കാൻ ബന്ധനത്തിലാക്കാനായിട്ടാണ് പറയുന്നത്. 51ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദേതി ഗുരുപുത്രോക്ത അനുജ്ഞായേദമബ്രവീത് ധർമ്മോ ഹ്യസ്യോപദേഷ്ടവ്യോ രാജ്ഞാം യേ ഗൃഹമേദിനാം. തദേതി ഗുരുപുത്രോക്തം അനുജ്ഞായേദമബ്രവീത് ധർമ്മോ ഹ്യസ്യോപദേഷ്ടവ്യോ രാജ്ഞാം യേ ഗൃഹമേദിനാം. ഗുരുപുത്രന്മാരായ ഷണ്ഡന്റെയും അമർക്കന്റെയും ഉപദേശം ശ്രവിച്ച ഹിരണ്യകശിപു അതിനോട് യോജിക്കുകയും പ്രഹ്ലാദന് രാജകീയ ഗൃഹസ്ഥ ജീവിതത്തെ പിന്തുടരുന്ന തൊഴിൽപരമായ ധർമ്മസമ്പ്രദായം ഉപദേശിച്ചു കൊടുക്കുവാൻ അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രഹ്ലാദനെ രാജ്യം അല്ലെങ്കിൽ ലോകം ഭരിക്കുന്നതിന് ആവശ്യമായ നയതന്ത്രം പരിശീലിപ്പിക്കണമെന്നും പരിത്യാഗ ജീവിതത്തെ ക്രമത്തെക്കുറിച്ച് അവന് ഉപദേശം നൽകരുതെന്നും ഹിരണ്യകശിപു ആഗ്രഹിച്ചു. ഇവിടെ പരാമർശിച്ചിട്ടുള്ള ധർമ്മം എന്ന വാക്ക് ധാർമ്മികമായ എന്തെങ്കിലും വിശ്വാസത്തെക്കുറിച്ച് അല്ല. ധർമ്മോ ഹേ അസ്യോപദേഷ്ടവ്യോ രാജ്ഞാംയോ ഗൃഹമേദിനാം എന്ന് വ്യക്തമായി പ്രസ്താവിച്ചുള്ളതുപോലെ 2 തരത്തിലുള്ള രാജകീയ കുടുംബങ്ങളുണ്ട്. ഒരു തരത്തിലെ കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ഗൃഹസ്ഥ ജീവിതത്തിൽ മാത്രം ആസക്തരാണെങ്കിൽ അധികാരം ഉപയോഗിച്ച് രാജ്യം ഭരിക്കുമ്പോൾ തന്നെ മഹാസന്യാസിമാരെ പോലെ ശ്രേഷ്ഠരായിരിക്കുകയും ചെയ്യുന്ന രാജർഷികൾ ഉൾപ്പെട്ടതാണ് മറ്റേത്. പ്രഹ്ലാദൻ രാജർഷിയാകാൻ ആഗ്രഹിച്ചപ്പോൾ ഹിരണ്യകശിപു അവനെ ഗൃഹമേദിയാക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, അതുപോലെ തന്നെ ആശ്രമം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം അടിസ്ഥാനത്തിൽ സാമൂഹികവും ആധ്യാത്മികവുമായ വിഭജനത്തിനനുസരിച്ച് എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യിക്കപ്പെടണമെന്ന് നിഷ്കർഷിക്കുന്ന വർണ്ണാശ്രമ ധർമ്മം ആര്യൻ സമ്പ്രദായത്തിനും ഹരസമ്പ്രദായത്തിനും 2 തരത്തിലുള്ള രാജാക്കന്മാരുണ്ട്. ഒന്ന് പൂർണ്ണമായിട്ടും ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് ഭഗവാനെ മറന്ന് ജീവിക്കുന്നവര്, ഗൃഹമേദിയായിട്ട് ജീവിക്കുന്നവര്. മറ്റുള്ള ഒരു വിഭാഗം എന്താണ്?
രാജാവായിട്ട് തന്നെ രാജർഷിമാരായിട്ട് അവരൊക്കെ രാജാവുതാണ്. അതേസമയം തന്നെ ഭഗവാന്റെ ശുദ്ധഭക്തനുമാണ്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ രാജർഷി ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിലെ ഈ അതീന്ദ്രിയജ്ഞാനം ഞാൻ യുവസ്വാൻ എന്ന സൂര്യദേവനെ ഉപദേശിക്കുകയും ആ രാജഋഷി പരമ്പരയിലൂടെ അത് പിന്നീട് അന്യം നിന്ന് പോവുകയോ ഒക്കെ ചെയ്തു എന്ന് പറയും. അപ്പൊ രാജർഷിമാർ പറയും 2 വിഭാഗം ഉണ്ടെന്ന് ഭഗവാൻ വിശദീകരിക്കും. അപ്പോ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉണ്ട് എന്ന് പറയും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹികവും ആധ്യാത്മികവുമായ വിഭജനത്തിൽ എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന വർണ്ണാശ്രമധർമ്മം ആര്യ സമ്പ്രദായത്തിലുണ്ട്. എല്ലാവരെയും ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുവാനായിട്ട്, ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുത്തുവാനായിട്ടാണ് ഇങ്ങനെ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ആയിട്ട് വിഭജിച്ചിട്ടുള്ളത്. എല്ലാറ്റിന്റെയും ഉദ്ദേശം എന്താണ്? തിരിച്ച് എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള സാഹചര്യം, ഭക്തി സേവനങ്ങൾ ചെയ്യുവാനുള്ള സാഹചര്യം. ഏത് ആശ്രമമായാലും, ബ്രഹ്മചാരി ആയാലും, ഗൃഹസ്ഥനായാലും, വാനപ്രസ്ഥമായാലും, സന്യാസമായാലും എന്താണ് ഉദ്ദേശം? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടുന്നു. അല്ലെങ്കിൽ എന്താണ് നേരത്തെ പറഞ്ഞ പോലെ ഗൃഹമേധി, അല്ലെ? ഗൃഹസ്ഥരുണ്ട്, ഗൃഹമേധിയും. ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടെല്ലാം ചെയ്യുന്നതിനെ, ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിനെ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നു. ഇത് ആശ്രമം തന്നെയാണ്. അതെ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യും, ഭഗവാന്റെ നാമം ജപിക്കും, ഭഗവാനോ നിവേദ്യങ്ങൾ സമർപ്പിക്കും, എല്ലാം ഭഗവത് പ്രസാദങ്ങൾ. ഗൃഹമേധികൾ എന്താണ്? എല്ലാം എന്റേത് എന്നുള്ള ആ ഒരു ധാരണയോടെ എല്ലാം സ്വയം ആസ്വദിക്കുന്നു, എല്ലാത്തിനെയും തൻ്റെതാണ് എന്നുള്ള അധികാരത്തില് ജീവിക്കുന്നു. ഒരു ഗൃഹസ്ഥ ആശ്രമം എന്താണ്? എല്ലാം ഭഗവാന്റേതാണ്, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭക്തി സേവനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ഭക്തന്റെ പദവി എപ്പോഴും ലൗകിക ഗുണങ്ങൾക്ക് അതീതമായ അതീന്ദ്രിയ തലത്തിലായിരിക്കും. അപ്രകാരം ഹിരണ്യകശിപു പ്രഹ്ലാദനെ ലൗകിക ആസ്വാദനങ്ങളിൽ നിലനിർത്താൻ ആഗ്രഹിച്ചപ്പോൾ പ്രഹ്ലാദൻ ലൗകിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിരുന്നു. ഹിരണ്യകശിപുവും പ്രഹ്ലാദ് മഹാരാജാവും തമ്മിലുള്ള അന്തരവും അതായിരുന്നു. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിലുള്ള ഒരുവന്റെ തൊഴിൽപരമായ ധർമ്മം അതിന്റെ നിയന്ത്രണത്തിലല്ലാത്ത ഒരുവന്റേതിൽ നിന്നും ഭിന്നമാണ്. ഒരുവന്റെ യഥാർത്ഥ ധർമ്മം അഥവാ തൊഴിൽപരമായ കർത്തവ്യം ശ്രീമദ് ഭാഗവത്തിൽ വിവരിച്ചിട്ടുണ്ട്. ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം. ധർമ്മരാജൻ അഥവാ യമരാജൻ തന്റെ കിങ്കരന്മാർക്ക് നൽകിയ നിർദ്ദേശമനുസരിച്ച് ഒരു ജീവസത്ത ഒരു ആധ്യാത്മിക വ്യക്തിത്വമാണ്. അതിനാൽ അവന്റെ തൊഴിൽപരമായ ധർമ്മവും ആധ്യാത്മികമാണ്. യഥാർത്ഥ ധർമ്മമാകട്ടെ ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചുള്ളതുപോലെ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. സർവധർമാൻ പരിത്യജ മാമേകം സർവവ്രജ സർവഭാവേഷു അപ്പോ ഭഗവാൻ പറയുന്നത് എന്താണ്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് എന്നെ ശരണം പ്രാപിക്കുവാനായിട്ട് ഒരുവൻ തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ നിർബന്ധനാകുന്നത് പോലെ തന്റെ ഭൗതിക ധർമ്മങ്ങളും നിർബന്ധമായും പരിത്യജിക്കണം. തൊഴിൽപരമായ ധർമ്മം എന്തു തന്നെയായാലും വർണ്ണാശ്രമ സമ്പ്രദായം അനുസരിച്ചുള്ളതാണെങ്കിൽ പോലും ഒരുവൻ നിർബന്ധമായും അത് ഉപേക്ഷിച്ച് തന്റെ ആധ്യാത്മിക പ്രവൃത്തിയിൽ മുഴുകണം. ഒരുവന്റെ യഥാർത്ഥത്തിലുള്ള തൊഴിൽപരമായ ധർമ്മം എന്താണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു വിവരിച്ചിട്ടുണ്ട്. ജീവര സ്വരൂപഹായ് കൃഷ്ണര നിത്യദാസ. ജീവര സ്വരൂപഹായ് കൃഷ്ണര നിത്യദാസ. ഓരോ ജീവരാശിയും കൃഷ്ണന്റെ ശാശ്വത സേവകനാണ്. ഒരാളുടെ യഥാർത്ഥത്തിലുള്ള കർത്തവ്യം അതാണ്. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, അല്ലെ? ഭഗവാന്റെ സേവകരാണ് എന്നാണ് പറയുന്നത്. ശിവര സ്വരൂപവും കൃഷ്ണര, എല്ലാവരും കൃഷ്ണന്റെ നിത്യദാസരാണ്, സേവകരാണ്. ഈ ഒരു അവസ്ഥയെക്കുറിച്ച് മറന്നു പോയിരിക്കുന്നത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അതിൽ നിന്നും മോചനം വേണ്ടിക്കൽ എന്താണ് പറയുന്നത്? ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടാനായിട്ട് പറയുന്നു. ഓക്കെ, പിന്നീട്
52ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥം ച കാമം ച നിതരാം ചാനുപൂർവശഃ പ്രഹ്ലാദായേഷ ദുരാജൻ പ്രസൃതാവനദായ ച. ധർമ്മമർത്ഥ ച കാമം ച നിതരാം ചാനുപൂർവശഃ പ്രഹ്ലാദയോ ചതുരാജൻ പ്രസൃതാവനദായ ച. അതിനെ തുടർന്ന് ഷണ്ഡനും അമർക്കനും വിനയാനിതനും അനുസരണയുള്ളവനുമായിരുന്ന പ്രഹ്ലാദനെ ധർമ്മം, അർത്ഥം, കാമം മുതലായവ ചിട്ടയോടെ തുടർച്ചയായി പഠിപ്പിച്ചു. അപ്പൊ ഈ ദ്രോഹങ്ങളൊക്കെ തുടർന്നിട്ടും പ്രഹ്ലാദനെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല അല്ലെ. വീണ്ടും എന്തായി? അവനെ ധർമ്മ, അർത്ഥ, കാമങ്ങളൊക്കെ പഠിപ്പിക്കുവാൻ വീണ്ടും തുടങ്ങി എന്നാണ്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദം ചെയ്തു. മനുഷ്യ സമൂഹത്തിൽ 4 പ്രക്രിയകളുണ്ട്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അവ മോക്ഷത്തിൽ പരമകാംക്ഷയിലെത്തുന്നു. മനുഷ്യ സമൂഹം പുരോഗതിക്ക് വേണ്ടിയിട്ട് ഒരു ധാർമ്മിക പ്രക്രിയ പിന്തുടരണം. ആ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ധാർമ്മിക നിയമക്രമങ്ങൾ അനുസരിച്ചുള്ള ഇന്ദ്രിയ സംതൃപ്തനം സഫലമാക്കുന്നതിന് അനിവാര്യമായ സാമ്പത്തിക പുരോഗതി ആർജിക്കണം. അപ്പോൾ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം നിഷ്പ്രയാസം നേടാൻ കഴിയും. അതാണ് വൈദിക പ്രക്രിയ. ഒരുവൻ ധർമ്മ, അർത്ഥ, കാമമോക്ഷങ്ങൾക്ക് ഉപരിയിലുള്ള തലത്തിലെത്തുമ്പോൾ ഒരു ഭക്തനായിത്തീരുന്നു. അപ്പോഴാണ് അയാൾ വീണ്ടും ഒരിക്കലും ഭൗതികാസ്തിത്വത്തിലേക്ക് നിപതിക്കുകയില്ലെന്ന് ഉറപ്പു ലഭിക്കുന്ന തലത്തിലേക്കും യത്വാന നിവർത്തന്റെ ഭഗവത്ഗീതയിൽ ഉപദേശിച്ചുള്ളതുപോലെ ഒരുവൻ ഈ 4 പ്രക്രിയകൾക്കും അതീതമായി യഥാർത്ഥത്തിൽ സ്വതന്ത്രനാവുമ്പോൾ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ അവൻ വീണ്ടും ഭൗതികാസ്തിലേക്ക് വീഴുകയില്ലെന്ന് ഉറപ്പാക്കപ്പെടുന്നു. ഇതാണ് ധർമാർത്ഥം കാമമാണ് ഇപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ 4 പ്രക്രിയകളുണ്ട്: ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം അല്ലെ. എന്നാൽ ഇവിടെ മോക്ഷത്തെ കുറിച്ച് പരാമർശിക്കുന്നില്ല. എന്താണ്? അത് അസുരന്മാർക്ക് ആവശ്യമില്ല. അവർക്ക് എന്താണ്? ധർമ്മ, അർത്ഥ, കാമം. അപ്പൊ ഇത് ഭൗതിക ആസ്വാദനത്തിന് മാത്രമായിട്ട് ഉള്ളതാണ് എന്ന് പറയുന്നത്. യഥാർത്ഥ ധർമ്മം എന്താണ്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്നാണ്. ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണി. യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ സംതൃപ്തനാക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. സവൈ പുംസ ഇതോ ധർമ്മം സവൈ പുംസ ഇതോ ധർമ്മം. ശ്ലോകം സവൈ പുംസ പരോ ധർമ്മം യഥോ ഭക്തി അദോഷചൻ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് ഏർപ്പെടുക എന്നതുള്ളതാണ് യഥാർത്ഥ ധർമ്മം അല്ലെ. എന്നാൽ ഇവിടെ പറയുന്ന ധർമ്മം അതല്ല. ഭൗതികമായിട്ടുള്ള ആസ്വാദനത്തിലുള്ള കാര്യങ്ങൾ നേടുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനുഷ്യ സമൂഹം പുരോഗതിക്ക് വേണ്ടി ഒരു ധാർമ്മിക പ്രക്രിയ പിന്തുടരണം. ആ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ധാർമ്മിക നിയമക്രമങ്ങളിലുള്ള ഇന്ദ്രിയ സംതൃപ്തനം സഫലമാക്കുന്ന അനിവാര്യമായ സാമ്പത്തിക പുരോഗതി ആർജിക്കണം. അപ്പോൾ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം നിഷ്പ്രയാസം നേടുക. അതുകൊണ്ടാണ് വൈദിക പ്രക്രിയ. ഒരുവൻ ധർമാർത്ഥകാമ മോക്ഷങ്ങൾക്ക് ഉപരിയുള്ള തലത്തിലെത്തുമ്പോൾ ഒരു ഭക്തനായിത്തീരുന്നു. ഇവിടെ അസുരന്മാര് ധർമാർത്ഥ കാമമേ പഠിപ്പിക്കുന്നുള്ളൂ. പിന്നീട് ഒരു പടി കൂടിയുണ്ട്, മോക്ഷം അല്ലെ. എന്നാൽ അത് ഇവിടെ അസുരന്മാര് ആഗ്രഹിക്കുന്നില്ല. അവർക്കിവിടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടുകയും അത് ആസ്വദിക്കുകയും ഒക്കെ ചെയ്യണം, അത്രയേ വേണ്ടൂ. എന്നാൽ ചിലർ ഇതും 3 പിന്നീട് മോശവും ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരു ഭക്തൻ ഇതിനു ഉപരിയായിട്ടാണെന്ന് പറയും. ഈ മോശം പോലും ആഗ്രഹിക്കുന്നില്ല, അതിനു മുകളിലാണ് ഒരു ഭക്തന്റെ സ്ഥിതി എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെ പറയുന്നു
അപ്പോഴയാൾ വീണ്ടും ഭൗതികാവസ്ഥയിലേക്ക് നിപതിക്കില്ലെന്ന് ഉറപ്പു ലഭിക്കുന്ന തലത്തിലെത്തും. ഭഗവാൻ പറയുന്നു യത്കത്വാന നിവർത്തന്തേ തദ്ധാമം പരം. അല്ലെ, ഭഗവാന്റെ അടുത്ത് എത്തിച്ചേർന്നാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരേണ്ടതായിട്ടുള്ള ഒരുവൻ ഈ 4 പ്രക്രിയകൾക്കും അതീതമായി യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകുമ്പോൾ ഭക്തിത സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ അവൻ വീണ്ടും ഭൗതികാവസ്ഥയിലേക്ക് വീഴുകയില്ലെന്ന് ഉറപ്പാക്കപ്പെടും. അപ്പൊ ഇതിനും ഉപരിയാണ് ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിനേക്കാളും ഉപരിയാണ് ഒരു ഭക്തന്റെ ഭക്തിത സേവനങ്ങൾ എന്ന് പറയുന്നു. ഭക്തൻ ഒരിക്കലും മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് കുലമംഗലക്കാർക്കും പറയുന്നു. മുക്തിദേവി കൂട്ടുകൈകളോട് ഒരു ഭക്തന്റെ മുന്നിൽ സേവനങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു നിൽക്കും. എന്നാൽ ഭക്തൻ ആ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല, മോക്ഷം പോലും ആഗ്രഹിക്കുന്നു. 2-3 ശ്ലോകങ്ങളിൽ അതുകൂടി നമുക്ക് എടുക്കാം. 53-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ത്രിവർഗം ഗുരുവിരാത്മനെ ഉപശിക്ഷിതം ന സാധുമേനേ തച്ഛിഷ്യാം തദ്വാരാമോപവർണിതാം. ഗുരുക്കന്മാരായ ഷണ്ഡനും അമർക്കനും പ്രഹ്ലാദനി ധാർമ്മികത, സാമ്പത്തിക അഭിവൃദ്ധി, ഇന്ദ്രിയ സംതൃപ്തനം എന്നീ 3 വിധത്തിലുള്ള ഭൗതിക പുരോഗതിക്കായുള്ള ശിക്ഷണങ്ങൾ നൽകി. പ്രഹ്ലാദന ആ ഉപദേശങ്ങൾക്കൊക്കെ ഉപരിയായിരുന്നതിനാൽ അവ ഇഷ്ടപ്പെട്ടില്ല. അത്തരം ഉപദേശങ്ങൾ ദ്വന്ദ്വഭാവങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളവയും ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവകൾ അടങ്ങിയ ഭൗതിക ജീവിതത്തിൽ അകപ്പെടുത്തുന്നവയാണ്. ചണ്ടനും അമർക്കനും പഠിപ്പിച്ചു കൊടുക്കുന്നതില് താല്പര്യമില്ല പ്രഹ്ലാദ് മഹാരാജാവിന്. എന്താണ് അവര് പഠിപ്പിക്കുന്നതൊക്കെ ഇവിടെ ഭൗതിക ബന്ധനത്തിന് കാരണമായിട്ടുള്ളവയാണ് എന്നാണ്. വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. മുഴുവൻ ലോകവും ഭൗതിക ജീവിതത്തിൽ തൽപരരാണ്. തീർച്ചയായും ത്രിലോകങ്ങളിലുമുള്ള 99.9% ആളുകളും മോക്ഷത്തിലോ ആധ്യാത്മിക വിദ്യാഭ്യാസത്തിലോ താല്പരരല്ല. പ്രഹ്ലാദനെയും നാരദമുനിയെയും പോലുള്ള മഹാത്മാക്കളായ ഭഗവത് ഭക്തന്മാർക്ക് മാത്രമാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ യഥാർത്ഥ വിദ്യാഭ്യാസത്തോട് താല്പര്യമുള്ളത്. ഭൗതിക ജീവിതത്തിന്റെ വിധാനത്തിൽ നിൽക്കുമ്പോൾ ഒരുവന് ഈ ധാർമ്മിക തത്വങ്ങൾ മനസ്സിലാവില്ല. അതിനാൽ ഒരുവൻ നിശ്ചയമായും മഹത് വ്യക്തികളെ പിന്തുടരണം. പ്രവാചകൻ പറഞ്ഞു, ലോകത്തിലുള്ള എല്ലാവരും, ത്രിലോകങ്ങളിലുള്ള 99.9% ആളുകളും ഈ മോക്ഷത്തിലോ ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കുന്നതിലോ താല്പര്യരല്ല എന്നാണ്. വളരെ ചുരുക്കം ശുദ്ധഭക്തന്മാർ, പ്രഹ്ലാദ് മഹാരാജാവിന് സൂര്യൻ നാരദമുനിയെപ്പോലുള്ള ഭഗവത് ഭക്തന്മാർക്കാണ് യഥാർത്ഥ ആധ്യാത്മിക ജീവിതത്തിന്റെ വിദ്യാഭ്യാസ താല്പര്യമുള്ളത്. ഈ ഭൗതിക ജീവിതത്തിന്റെ വിധാനത്തിൽ നിൽക്കുമ്പോൾ ഒരുവിന് ധാർമ്മിക തത്വങ്ങൾ മനസ്സിലാവില്ല. അത് തന്നെ ഒരുവൻ നിശ്ചയമായും മഹത് വ്യക്തികളെ പിന്തുടരും. നേരത്തെ പ്രഹ്ലാദ് മഹാരാജൻ പറഞ്ഞു അല്ലെ, മഹത് വ്യക്തികളുടെ പാദരജോഭിഷേകം അല്ലെ, അവരുടെ പാദതൂളികളെ ശിരസിലണിയുവാൻ പറഞ്ഞു. അങ്ങനെയുള്ള മഹത് വ്യക്തികളെ പിന്തുടരണം, അവരുടെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം കിട്ടൂ. അല്ലെങ്കിൽ ചണ്ടാമർക്ക പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുകയാണെങ്കിൽ എന്താണ് ഇവിടെ തന്നെ ബന്ധനത്തിന് കാരണമാകും. ശ്രീമദ് ഭാഗവത്തിൽ 6:3-20 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർ വയ്യാസകിർ വയം. ഒരുവൻ നിശ്ചയമായും ബ്രഹ്മാവ്, നാരദൻ, മഹാദേവൻ, കപിലൻ, മനു, കുമാരൻ, പ്രഹ്ലാദ് മഹാരാജാവ്, ഭീഷ്മർ, ജനകൻ, ബലി മഹാരാജാവ്, ശുകദേവ ഗോസ്വാമി, യമരാജൻ എന്നീ മഹത് വ്യക്തികളുടെ കാൽപ്പാടുകൾ പിന്തുടർന്നു. ആധ്യാത്മിക ജീവിതത്തിൽ തൽപരരായവർ പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവകളിലുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ തള്ളിക്കളയണം. ഒരുവൻ ആധ്യാത്മിക വിദ്യാഭ്യാസത്തിൽ താല്പര്യമുള്ളവനാകണം. ഗുരുക്കന്മാരിൽ നിന്ന് ലഭ്യമായ ഒരു വിധത്തിലുള്ള ഭൗതിക വിദ്യാഭ്യാസവും സ്വീകരിക്കാതിരിക്കുന്ന പ്രഹ്ലാദന്റെ കാലടികൾ പിന്തുടർന്ന കൃഷ്ണാബോധ പ്രസ്ഥാനം അതിനാൽ ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ 12 മഹാജനങ്ങളെ കുറിച്ച് പറയുന്നത് നമ്മൾ നേരത്തെ 6-ാം സ്കന്ധത്തിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. ഇതിൽ പെടുന്നതാണ് പ്രഹ്ലാദ് മഹാരാജ അല്ലെ. 12 മഹാജനങ്ങളിൽ ഒരാളാണ് പ്രഹ്ലാദ്. ഹിരണ്യകശിപു കഠിന തപസ് ചെയ്തു. നമുക്ക് ഇവിടെ ഹിരണ്യകശിപുവിന്റെ പേര് കാണാൻ സാധിക്കില്ല. എന്താണ് അദ്ദേഹം ഭക്തനാണ് അല്ല, എന്താണ് ഇവിടെ ഭൗതികാസ്വാദനത്തിൽ മുഴുകിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വൈകുണ്ഠത്തിലുള്ള ദ്വാരപാലകരായിരുന്നു അല്ലെ. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോഴെന്താണ്
അവര് ഭഗവാനെ മറന്നു, അല്ലെ, ഭൗതിക ആസ്വാദനത്തിൽ ഏർപ്പെട്ടിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള 12 മഹാജനങ്ങളുടെ കാലടികൾ പിന്തുടരണം എന്നാണ് പറയുന്നത്. തന്നെ പ്രഭുപാദർ പറയുന്നു, ഈ ആധ്യാത്മിക പഠിപ്പിക്കാത്ത മറ്റുള്ള ഈ വിദ്യാഭ്യാസ രീതികളൊക്കെ തള്ളിക്കളയണം എന്നാണ് പ്രഭുപാദർ പറയുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ബന്ധനത്തിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും വേണം യഥാർത്ഥത്തില്. ഇല്ലാതെ ഇന്നത്തെ രീതിയിൽ എന്താണ്, വെറും ജോലി നേടുക, ഉന്നത വിദ്യാഭ്യാസം നേടുക, അത് പ്രകാരം ജോലി നേടുക, അത് പ്രകാരം മികച്ച ശമ്പളം നേടുക, അതിനനുസരിച്ചിട്ട് എന്താ സമൂഹത്തിൽ ഉന്നത നിലയിൽ ജീവിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് കരുതിയിട്ട് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതല്ല യഥാർത്ഥ ലക്ഷ്യം എന്ന് ആധ്യാത്മിക കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ മാത്രമേ പഠിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് ആധ്യാത്മിക വിദ്യാഭ്യാസം ഇതിന്റെ കൂടെ തന്നെ, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന്റെ കൂടെ ആത്മീയ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്താണ്, വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും. യഥാർത്ഥത്തില് അതുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജാവിന് ഈ രണ്ടാമത്തെ പഠിപ്പിക്കുന്നതിനും കാര്യങ്ങൾ അതിൽ പറയുന്നു. ഇന്നും ലോകത്തിലെ കൃഷ്ണാഗമത്തില് ധാരാളം ആൾക്കാർ ഇങ്ങനെയുള്ള ഭൗതിക വിദ്യാഭ്യാസം സ്വീകരിക്കാത്ത ആത്മീയ കാര്യങ്ങൾക്ക് മാത്രം പോകുന്നത്. ഗുരുകുലത്തിലൊക്കെ അവിടെ ഭഗവത്ഗീതയും ഭാഗവതവും മറ്റുള്ള വൈദിക ഗ്രന്ഥങ്ങളും മറ്റുള്ള ഭഗവാന്റെ പൂജകളും മറ്റുള്ള കാര്യങ്ങളും ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമേ അവിടെ പഠിപ്പിക്കുന്നത് ഗുരുകുലത്തിൽ. അവരെന്താണ്, ശരിയായ വഴിയിലാണ്. എന്നാൽ സമൂഹം നോക്കുമ്പോൾ എന്താ പറയാ, ഇതൊക്കെ പഠിച്ചിട്ട് എന്താ വേണ്ടേ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പഠിക്കുന്നില്ലെങ്കിൽ. പ്രഹ്ലാദർ പറയുന്നു, ഇതാണ് യഥാർത്ഥ രീതി എന്ന്. പ്രഹ്ലാദന്റെ കാലടികൾ പിന്തുടർന്ന് കൃഷ്ണാപദ പ്രസ്ഥാനം അതിനാൽ ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് മാത്രം ഭക്തിയുത സേവനങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന അനേകം രാജ്യങ്ങളിൽ ഗുരുകുലങ്ങൾ ഇവിടെ തന്നെ വൃന്ദാവനത്തിലും മായപ്പൂരിലൊക്കെ ഗുരുകുലം പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പൊ അവിടെയൊക്കെ എന്താണ്, ആത്മീയ കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്നു. 54 ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാചാര്യപരാവൃത്തോ ഗൃഹമേദീയ കർമ്മസു വയസ്സൈർബാലകൈ തത്ര സ്വബഹുധാ കൃതശ്രണൈ. ഗുരുക്കന്മാർ അവരുടെ ഗൃഹകാര്യങ്ങൾക്കായി ഭവനത്തിൽ പോയപ്പോൾ പ്രഹ്ലാദനെ തന്റെ സമപ്രായക്കാരായ കുട്ടികൾ ഒഴിവ് സമയങ്ങളിൽ കളിക്കാൻ വിളിച്ചു. അതാണ് ചണ്ടാമർക്ക അവരുടെ വീട്ടിലേക്ക് പോയി. ഇന്റർവെൽ അല്ലെ, സ്കൂളിലൊക്കെ എന്താ പറയുക, ടീച്ചർമാരൊക്കെ അല്ലെ, ഒരു 11 മണിയൊക്കെ ആകും ഇന്റർവെൽ ടൈം, ചായ കുടിക്കാനൊക്കെ, അല്ലെ, ഉച്ചയ്ക്ക് വീണ്ടും ഭക്ഷണത്തിനായിട്ട് ഇന്റർവെൽ അല്ലെ. അപ്പൊ അതുപോലെ ഇവിടെ ചണ്ടാമർക്ക ആ ഇന്റർവെൽ സമയത്ത് വീട്ടിലേക്ക് പോയി. അപ്പൊ മറ്റുള്ള കുട്ടികളൊക്കെ എന്താണ്, പ്രഹ്ലാദനോട് വാ, നമുക്ക് ടീച്ചർ ഇല്ല, നമുക്ക് കളിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. ഭക്ഷണ സമയത്തും ഗുരുക്കന്മാരില്ലാത്ത ഇടവേളകളിലും പ്രഹ്ലാദനെ സതീർത്ഥ്യർ അവർക്കൊപ്പം കളിക്കാൻ വിളിക്കുമായിരുന്നു. തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിൽ പറഞ്ഞതുപോലെ പ്രഹ്ലാദൻ കളികളിൽ അധികമൊന്നും താല്പര്യനായിരുന്നില്ല. മറിച്ച് ഓരോ നിമിഷവും കൃഷ്ണാബോധത്തിൽ മുന്നേറുന്നതിന് വിനിയോഗിക്കുവാൻ അവൻ താല്പര്യപ്പെട്ടു. ആയതിനാൽ ഈ ശ്ലോകത്തിൽ കൃതക്ഷണേഹി എന്ന പദത്തിലൂടെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ കൃഷ്ണാബോധം പ്രഭാഷണം ചെയ്യാൻ അവസരം കൈവരുന്ന ഓരോ നിമിഷവും പ്രഹ്ലാദൻ അതിനായി വിനിയോഗിച്ചു. കുട്ടികളെ കളിക്കാൻ വിളിച്ചു, എന്നാൽ അതിൽ പ്രഹ്ലാദന് താല്പര്യമില്ല. നേരത്തെ പറഞ്ഞു അല്ലെ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കളികളിൽ ഏർപ്പെടാനോ മറ്റുള്ള എന്താ പറയാ കളിക്കുന്നുള്ള ടോയ്സിനോ അതിനോടൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല പ്രഹ്ലാദൻ. ഓരോ നിമിഷവും ഭഗവാനെ കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഇതിനൊക്കെ ആയിരുന്നു താല്പര്യം എന്ന് പറഞ്ഞു.
കൃഷ്ണാബോധം പ്രഭാഷണം ചെയ്യാൻ അവസരം കൈവരുന്ന ഓരോ നിമിഷവും പ്രഹ്ലാദൻ അതിനായി വിനിയോഗിച്ചു. കാരണം ചണ്ടാമർക്കം ഇല്ലാത്ത സമയത്ത് എന്താ ചെയ്യുന്നത്? മറ്റുള്ള കുട്ടികൾക്കും കൃഷ്ണാബോധം പകർന്നു നൽകുക, അവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അവരൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുവാൻ അടുത്ത അദ്ദേഹത്തിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. 55-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അതതാൻ ശ്ലഷ്ണയാ വാചാ പ്രത്യാഹൂയാ മഹാബുധഃ ഉവാച വിദ്വാംസ്തനിഷ്ഠാം കൃപയാ പ്രഹസന്നിവ. അതതാൻ ശ്ലഷ്ണയാ വാചാ പ്രത്യാഹൂയാ മഹാബുധഃ ഉവാച വിദ്വാംസ്തനിഷ്ഠാം കൃപയാ പ്രഹസന്നിവ. ശരിക്കും പരമപണ്ഡിതനായ പ്രഹ്ലാദൻ അപ്പോൾ തന്റെ സഹപാഠികളെ അത്യന്തം മാധുര്യമുള്ള ഭാഷയിൽ സംബോധന ചെയ്തു. അവൻ ഭൗതിക രീതികളിലെ ജീവിതത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച് മന്ദഹാസത്തോടെ അവരെ പഠിപ്പിക്കുവാൻ ആരംഭിച്ചു. അവരോട് അത്യന്തം കൃപാലുവായിരുന്ന അവൻ അവർക്ക് ഇപ്രകാരം ഉപദേശങ്ങൾ നൽകി. ഭാവാർത്ഥമേ ശിവവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചു. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഇവിടുത്തെ മന്ദഹാസം വളരെ അർത്ഥഗർഭമാണ്. മറ്റു വിദ്യാർത്ഥികൾ ധർമ്മം, അർത്ഥം, കാമം എന്നിവകളിലൂടെ ഭൗതിക ജീവിതം ആസ്വദിക്കുന്നതിൽ വളരെയധികം മുന്നേറിയിരുന്നു. പക്ഷെ യഥാർത്ഥ സുഖം ഇതല്ലെന്നും യഥാർത്ഥ സുഖം കൃഷ്ണാബോധമാണെന്നും അറിയാമായിരുന്ന പ്രഹ്ലാദൻ ആ അർത്ഥം ധ്വനിപ്പിച്ചാണ് അവരെ നോക്കി പുഞ്ചിരിച്ചത്. അങ്ങനെ കൃഷ്ണാബോധത്തിലും അപ്രകാരം സന്തോഷത്തിലാകാമെന്ന് ലോകത്തിനു മുഴുവനുള്ള ജനങ്ങളെയും പഠിപ്പിക്കേണ്ടത് പ്രഹ്ലാദന്റെ കാൽച്ചുവടുകൾ അനുഗമിക്കുന്നവരുടെ കർത്തവ്യമാണ്. ഭൗതികവാദികളായ വ്യക്തികൾ ചില അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കേവലം പ്രഹസനങ്ങളായ ധർമ്മങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തി ഭൗതിക ലോകം ആസ്വദിക്കുന്നതിന് ആവശ്യമായ സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നു. പക്ഷെ ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്കുള്ള ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തിയുടെ ജ്ഞാനമില്ലാത്ത താൽക്കാലിക ജീവിതത്തിന്റെ തിരക്കുകളിലൂടെ പരക്കം പായുന്ന വിഡ്ഢികളെ വിഡ്ഢികളായ ആളുകൾക്ക് നേരെ പ്രഹ്ലാദ് മഹാരാജാവിനെ പോലുള്ള ഭക്തന്മാർ ചിരിക്കുന്നു. ഭൗതികവാദികളായ വ്യക്തികൾ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനത്തിൽ മുഴുകുമ്പോൾ പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ ആധ്യാത്മിക ജ്ഞാനത്തിൽ ഉന്നതി നേടിയവർ ഭൗതിക രീതിയിലുള്ള ജീവിതത്തിൽ താല്പര്യപ്പെടുന്നില്ല. പകരം അവർ ജ്ഞാനത്തിന്റെയും പരമാനന്ദത്തിന്റെയും നിത്യജീവിതത്തിലേക്ക് ഉയർത്തപ്പെടാൻ കാക്ഷിക്കുന്നു. അതിനാൽ കൃഷ്ണൻ എല്ലായ്പ്പോഴും പതിതാത്മാക്കളോട് സഹാനുഭൂതിയുള്ളവനായിരിക്കും പോലെ കൃഷ്ണ ഭഗവാന്റെ ദാസന്മാരായ അദ്ദേഹത്തിന്റെ ഭക്തന്മാരും സമസ്ത ജനങ്ങളെയും കൃഷ്ണാബോധം അഭ്യസിക്കുന്നതിൽ തൽപരരാകുന്നു. ഭക്തന്മാർക്ക് ഭൗതിക ജീവിതത്തിന്റെ അപജയങ്ങളും നിരർത്ഥകളും അറിയാവുന്നതിനാൽ ഭക്തന്മാർ ഭൗതികവാദികൾക്ക് നേരെ അർത്ഥഗർഭമായി മന്ദഹസിക്കുന്നു. അത്തരം ഭക്തന്മാർ പതിതാത്മാക്കളോടുള്ള സഹാനുഭൂതി മൂലം ഭഗവത്ഗീതാ സൂക്തങ്ങൾ ലോകത്തിലെമ്പാടും പ്രഭാഷണം ചെയ്യുന്നു. പ്രഭുപാദിച്ച അവസാനമായിട്ട് 56, 57 ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ते दुःखगौरवाः सर्वे भक्तक्रीडा परिच्छदः बालानादुषदधियो दंदारा मेरि देहिदै परिभासदा राजेन्द्र तन्यस्ता हृदयेशनः दानाः करुणो मैत्रो महाभागवतो असुरः. വർത്തനം ഭാവാർത്ഥമേ ശിവവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചു. എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവേ, ആ കുട്ടികളെല്ലാം പ്രഹ്ലാദനോട് വളരെ സ്നേഹവും ബഹുമാനവും ഉള്ളവരായിരുന്നു. ബാലന്മാരായിരുന്നതിനാൽ അവർ നിന്ദാർഹമായ ദ്വന്ദ്ഭാവത്തോടും ശാരീരിക സുഖത്തോടും ആസക്തരായിരുന്ന അവരുടെ ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളാലും പ്രവൃത്തികളാലും അത്രയൊന്നും
മലിനമാക്കപ്പെട്ടിരുന്നില്ല. അതിനാൽ ആ കുട്ടികൾ പ്രഹ്ലാദൻ പറയുന്നത് കേൾക്കാൻ കളിപ്പാട്ടങ്ങൾ ഉപേക്ഷിച്ച് അവന്റെ ചുറ്റിലും കൂടിയിരുന്നു. അവനെ ശ്രവിക്കുവാൻ അത്യന്തം താല്പര്യത്തോടെ അവർ കണ്ണും കാതും കൂർപ്പിച്ചു. പ്രഹ്ലാദൻ അസുര കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഉത്കൃഷ്ട ഭക്തനായിരുന്നതിനാൽ അവരുടെ ക്ഷേമം കാംക്ഷിച്ചിരുന്നു. അപ്രകാരം അവൻ അവരോട് ഭൗതിക ജീവിതത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച് ഉപദേശിക്കുവാൻ തുടങ്ങി. ഭാവാർത്ഥമേസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ബാല അദൂഷിത ദിയഹ എന്ന വാക്കുകൾ കുട്ടികൾ ഇളം പ്രായത്തിലുള്ളവരായിരുന്നതിനാൽ അവരുടെ പിതാക്കന്മാരെ പോലെ ഭൗതിക ജീവിതത്താൽ അത്രയ്ക്ക് മല്ലപ്പെട്ടിരുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നു. പ്രഹ്ലാദൻ അതിനാൽ അവരുടെ നിഷ്കളങ്കത പ്രയോജനപ്പെടുത്തി ആധ്യാത്മിക ജീവിതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഭൗതിക ജീവിതത്തിന്റെ നിരർത്ഥകതയെക്കുറിച്ചും അവരെ ഉപദേശിച്ചു തുടങ്ങി. ഗുരുക്കന്മാരായ ഷണ്ഡനും അമർക്കനും ധർമ്മം, സാമ്പത്തിക അഭിവൃദ്ധി, ഇന്ദ്രിയ പ്രീണനം എന്നിവകളുടെ ഭൗതിക ജീവിത രീതി ഉപദേശിക്കാറുണ്ടായിരുന്നെങ്കിലും കുട്ടികളിൽ വളരെയൊന്നും മലിനപ്പെട്ടിരുന്നില്ല. അതുമൂലം പ്രഹ്ലാദനിൽ നിന്നും കൃഷ്ണാബോധത്തെക്കുറിച്ച് വളരെ ശ്രദ്ധാപൂർവം ശ്രവിക്കുവാൻ അവർ ആഗ്രഹിച്ചു. കുട്ടികൾക്ക് അവരുടെ തീരെ ചെറിയ പ്രായം മുതലേ കൃഷ്ണാബോധം ഉപദേശിക്കപ്പെടുമെന്നതിനാൽ ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ഗുരുകുലത്തിന് വളരെ പ്രാധാന്യം നൽകി പോരുന്നു. അപ്രകാരം അവരുടെ ഹൃദയത്തിൽ സ്ഥിരതയുണ്ടാകുന്നതിനാൽ വളരുമ്പോൾ അവർ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ കീഴടക്കപ്പെടാനുള്ള സാധ്യത കുറയുന്നു. പ്രഭുപാദക്ക് ജയ്. ശ്രീമദ് ഭാഗം 7-ാം സ്കന്ധത്തിലെ പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിന്റെ ദിവ്യനായ പുത്രൻ എന്ന 5-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കും. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവ് ഷണ്ഡ അമർക്ക ഇല്ലാത്ത സമയത്ത് മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഈ ഭൗതിക ജീവിതം ക്ഷണികമായിട്ടുള്ളതാണ്, അല്ലെ, അത് ഇവിടെ തന്നെ ബന്ധനത്തിന് കാരണമായിട്ടുള്ളതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ നാമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുവാനായിട്ട് തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ ഈ ഷണ്ഡ അമർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ്? ഇവിടെ തന്നെ ബന്ധനത്തിന് കാരണമായിട്ടുള്ള ധർമ്മ, അർത്ഥ, കാമം, അല്ലെ. അപ്പൊ ഇതൊക്കെ കൊണ്ട് അവരെ നോക്കിയിട്ട് മന്ദഹസിക്കുകയുണ്ടായി എന്ന് പറയുന്നു. എങ്കിലും അവരോട് കൃപാലുവായിരുന്നു. അവർ അസുരന്മാരുടെ പുത്രന്മാരായി ജനിച്ചു പോയി, എങ്കിലും അവരും ഭഗവാന്റെ അംശം തന്നെയാണ്, അല്ലെ. ജീവദയ, ആ ജീവാത്മാക്കളെയും മോചിപ്പിക്കണമെന്ന് പ്രഹ്ലാദ് മഹാരാജാവ് ആഗ്രഹിച്ചു. തന്റെ ജീവിതം തന്നെ കഷ്ടത്തിലാണ് ഇപ്പോൾ, അല്ലെ. താൻ ഭക്തി ചെയ്യുന്നത് കൊണ്ട് ഹിരണ്യകശിപു പല രീതിയിലും കൊല്ലാനാക്കി നോക്കി, അല്ലെ. ഇപ്പോഴെന്താണ്? ആ ഷണ്ഡ അമർക്ക ഇല്ലാത്ത സമയത്ത് മറ്റുള്ള കുട്ടികൾക്കും കൃഷ്ണാബോധം പകർന്നു കൊടുക്കുന്നു, അവരെയും ഡിവോട്ടിയാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതാണ് ഗോഷ്ഠ്യാനന്ദി. പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നു, ഗോഷ്ഠ്യാനന്ദി ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക, ഭഗവാന്റെ നാമം, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക. ഇത്രയും അപകടം നിറഞ്ഞിട്ടുള്ള ആ അവസ്ഥയിലും പ്രഹ്ലാദ് മഹാരാജാവ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, അല്ലെ. ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ് ഭഗവാന്റെ പ്രിയം. പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാന്റെ പ്രിയം. പ്രഭുപാദർ പറയും, എന്താ പറയാ, ഭജനാനന്ദികളായിട്ട് ധാരാളം ആൾക്കാരെ കാണാം. അവര് വൃന്ദാവനത്തിലൊക്കെ പോയിട്ട് സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് വസിച്ചിട്ട് അവരുടെ സാധനയൊക്കെ ചെയ്തിട്ട് അവര് അവിടെ ഭജനം ചെയ്തിട്ടിരിക്കുന്നു. അവരുടെ കാര്യം സേഫ്റ്റി ആയിട്ട്, സെൽഫിഷ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കും. ശ്രീല പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരെന്താണ്? വൃന്ദാവനം വിട്ടിട്ട് ലോകത്തില് കഷ്ടപ്പെടുന്ന മറ്റു ജീവാത്മാക്കളെയും മോചിപ്പിക്കുന്നതിനായിട്ട് പ്രയത്നിക്കുകയുണ്ടായി. അങ്ങനെ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ഗോഷ്ഠ്യാനന്ദി ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നു. അങ്ങനെയുള്ളവരെയാണ് ഭഗവാന് വളരെ ഇഷ്ടം. പ്രഭുപാദരി ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് അസുരന്മാരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ വിദേശങ്ങളിലൊക്കെ പോയിട്ട് എന്താണ് അവരൊക്കെ സത്വഗുണത്തിലുള്ളവരോ അങ്ങനെയുള്ളവരൊന്നും അല്ല, അല്ലെ. 4 യമ നിയമങ്ങളും പാടെ ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയൊക്കെയാണ് കൃഷ്ണാബോധം പകർന്നത്. അവരെയൊക്കെ കൃഷ്ണാബോധം പരിശീലിപ്പിച്ച് ഭക്തന്മാരാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവും അവരോട് കാരുണ്യം കാണിക്കുകയുണ്ടായി, അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകിയുണ്ടായി. ഈ ഷണ്ഡ അമൃതം പഠിപ്പിക്കുന്ന കാര്യങ്ങള് ഈ ചെറിയ കുട്ടികളുടെ അങ്ങനെ അധികം സ്വാധീനം ചെലുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ
പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്ന കാര്യങ്ങൾ അവർ ഉൾക്കൊള്ളുകയുണ്ടായത്. കുറെ കാലം ഇത് തന്നെ പഠിപ്പിച്ചു കഴിഞ്ഞാല് അവരുടെ ആ മനസ്സിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെ? പിന്നീട് ആത്മീയ കാര്യങ്ങൾ എന്ത് പറഞ്ഞു കൊടുത്താലും അവരതിൽ വിശ്വസിക്കില്ല. എന്നാൽ ഇപ്പോൾ തുടക്കത്തിൽ ചെറിയ കുട്ടികളായത് കൊണ്ട് തന്നെയാണ് ആ ഷണ്ടാമർക്ക പറഞ്ഞിട്ടുള്ള ധർമ്മ, അർത്ഥ, കാമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിൽ കൂടുതൽ പതിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ ആധ്യാത്മിക ജ്ഞാനത്തിൽ ഉന്നതി നേടിയവർ ഭൗതിക രീതിയിലുള്ള ജീവിതത്തിൽ ഏർപ്പെടുന്നില്ല. പകരം അവർ ജ്ഞാനത്തിന്റെയും പരമാനന്ദത്തിന്റെയും നിത്യജീവിതത്തിലേക്ക് ഉയർത്തപ്പെടാൻ കാക്ഷിക്കുന്നു. കൃഷ്ണൻ എല്ലായ്പ്പോഴും പതിതാത്മാക്കളോട് സഹാനുഭൂതി ഉള്ളവനായിരിക്കുന്നത് പോലെ കൃഷ്ണ ഭഗവാന്റെ ദാസന്മാരായ അദ്ദേഹത്തിന്റെ ഭക്തന്മാരും സമസ്ത ജനങ്ങളെയും കൃഷ്ണാബോധം അഭ്യസിക്കുന്നതിൽ തൽപരാകുന്ന ഭക്തന്മാർക്ക് ഭൗതിക ജീവിതത്തിന്റെ അപചയങ്ങളും നിരർത്ഥകളും അറിയാവുന്നതിനാൽ ഭക്തന്മാർ ഭൗതികവാദികൾക്ക് നേരെ അർത്ഥഗർഭമായി മന്ദഹസിക്കുന്നു. അത്തരം ഭക്തന്മാർ പതിതാത്മാക്കളോടുള്ള സഹാനുഭൂതി മൂലം ഭഗവത്ഗീത സൂക്തങ്ങൾ ലോകത്തിലെമ്പാടും പ്രഭാഷണം ചെയ്യുന്നു. ഭൗതികവാദികൾ പലപ്പോഴും കാണാം, അല്ലെ? ഡിവോട്ടീസിനെ ഒക്കെ നിന്ദിക്കുന്നുണ്ടാവും, പലതരത്തിലും വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ടാവും, അല്ലെ? ഡിവോട്ടികൾ എന്താണ് അവരെ നോക്കിയിട്ട് മന്ദഹസിക്കുന്നു. എന്താണ് ഇവര് ഇങ്ങനെയുള്ള സ്ഥാനവും അധികാരവും, അല്ലെ, പണവും ഇതൊക്കെ കൊണ്ട് ഗർവ് കൊള്ളുന്നു ഹിരണ്യകശിപുവിനെ. എന്നാൽ ഏത് സമയവും ഇല്ലാതാവുന്നതാണ് ഈ അധികാരവും പണവും, അല്ലെ, ഈ ശരീരം തന്നെയുമെന്ന് അവർക്ക് അറിയില്ല. എന്നാൽ അതറിയുന്ന ഭക്തന്മാരെന്താണ് അവരെ നോക്കിയിട്ട് മന്ദഹസിക്കുന്നു, അല്ലെ? അങ്ങനെയുള്ള പല ആൾക്കാരെയും കാണാം. അവരെന്താണ് ഭക്തന്മാരെ ദ്രോഹിക്കുക, ഹിരണ്യകശിപു ചെയ്യുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും, അല്ലേ? അങ്ങനെയുള്ളവരോടും ഇപ്പൊ ഹിരണ്യകശിപു ഇത്രയൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടും പ്രഹ്ലാദ് മഹാരാജാവ് നരസിംഹ ഭഗവാനോട് പറയുന്നുണ്ട്, എന്റെ പിതാവ് അങ്ങയുടെ ശത്രുത പുലർത്തി, അങ്ങേക്ക് മോചനം ലഭിക്കും, ആ ഹിരണ്യകശിപുവിന് മോചനം ലഭിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നരസിംഹ ഭഗവാൻ പറയുന്നു, നിന്റെ 21 തലമുറയ്ക്ക് മോചനം ലഭിക്കും ഈ ഭക്തനായത് കൊണ്ട് തന്നെ എന്ന് പറയും. മറ്റുള്ളവരോടും കാരുണ്യമാണ്. പ്രഹ്ലാദ് മഹാരാജാവാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇവിടെ പ്രഭാതർ പറയുന്നത്. ആ അസുരന്മാരുടെ മക്കളെ പോലും അവര് കളിക്കുവാനായിട്ട് പ്രഹ്ലാദനെ വിളിക്കുന്നതിനാൽ പ്രഹ്ലാദന് അതിൽ താല്പര്യം ഉണ്ടായില്ല. അവരെ കൂടി കൃഷ്ണാബോധം പഠിപ്പിക്കുകയുണ്ടായി. അവരെ കൊണ്ടും ഭഗവാന്റെ നാമമൊക്കെ ജയിപ്പിക്കുകയൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അടുത്ത അധ്യായത്തിൽ അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കുന്നുണ്ട്. ഓക്കെ. ग्रंथराय श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरे कृष्ण. അടുത്ത അധ്യായം 6ാമത്തെ അധ്യായം പ്രഹ്ലാദൻ അസുര സഹപാഠികളെ ഉപദേശിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കൂടി വൈഷ്ണവ ജയ, ശ്രീല പ്രഭുപാദ की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि